പല അനുഭവ സംയുക്തങ്ങൾ കോമ്പൗണ്ട്സ് ഓഫ് നോൺ മെറ്റൽസ് ഉള്ളടക്കം. ഈ രീതിയിലൂടെ നാം പരിചയപ്പെടാൻ പോകുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. രണ്ട് തരം രാസപ്രവർത്തനങ്ങൾ, ഇതിൽ ഉഭയദിശാപ്രവർത്തനവും ഏകദിശാപ്രവർത്തനവും ഉൾപ്പെടുന്നു. വ്യാവസായികമായി ഏറെ പ്രാധാന്യമുള്ള പ്രവർത്തനമാണ് ഉഭയദിശാപ്രവർത്തനം. നിത്യജീവിതത്തിൽ കണ്ടുവരുന്ന ഭൂരിഭാഗം പ്രവർത്തനവും ഉഭയദിശാപ്രവർത്തനമാണ്. ഉഭയദിശാപ്രവർത്തനത്തിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേക തരം അവസ്ഥയാണ് സന്തുലനാവസ്ഥ. ഇത് വ്യാവസായികമായി ഏറെ പ്രാധാന്യമുള്ളതാണ്. ലേഷാഗിയർ തത്വം, സന്തുലനാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെ വ്യാവസായികമായി എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തുന്നത് എന്ന് ലേഷാഗിയർ തത്വം വിവരിക്കുന്നു. വ്യാവസായിക പ്രാധാന്യമുള്ള ചില സംയുക്തങ്ങൾ, ചില സംയുക്തങ്ങളെ വ്യാവസായികമായും ഗാർഹികമായും നിർമ്മിക്കുകയും അവയുടെ ഗുണങ്ങൾ എന്തെല്ലാമെന്ന് മനസ്സിലാക്കുകയും ഈ വീഡിയോയിലൂടെ നാം ചെയ്യുന്നു. തുടർന്ന് ചില ലവണങ്ങളെ തിരിച്ചറിയുന്ന വിധം. ഉഭയദിശാപ്രവർത്തനവും ഏകദിശാപ്രവർത്തനവും. ഉഭയദിശാപ്രവർത്തനം, ഒരേ സാഹചര്യത്തിൽ ഇരു ദിശകളിലേക്കും ഒരേ സമയം നടക്കുന്ന പ്രവർത്തനങ്ങളെയാണ് ഉഭയദിശാപ്രവർത്തനങ്ങൾ എന്ന് വിളിക്കുന്നത്. ഒരു സാഹചര്യത്തിൽ ഒരു ദിശയിലേക്ക് മാത്രം നടക്കുന്ന പ്രവർത്തനങ്ങളെ ഏകദിശാപ്രവർത്തനങ്ങൾ എന്ന് വിളിക്കുന്നു. അതായത് ഒരു സമയത്ത് അഭികാരകം ഉൽപ്പന്നമായി മാത്രം മാറുന്ന പ്രവർത്തനത്തെയാണ് ഏകദിശാപ്രവർത്തനം എന്ന് പറയുന്നത്. അതേസമയം ഉൽപ്പന്നം അഭികാരകമായി മാറുക കൂടി ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ ഉഭയദിശാപ്രവർത്തനം എന്ന് വിളിക്കുന്നു. ഉഭയദിശാപ്രവർത്തനങ്ങളിൽ അഭികാരകം ഉൽപ്പന്നമായി മാറുന്ന പ്രവർത്തനത്തെ പുരോപ്രവർത്തനം ഫോർവേഡ് റിയാക്ഷൻ എന്നും ഉൽപ്പന്നം അഭികാരകമായി മാറുന്ന പ്രവർത്തനത്തെ പാശ്ചാത്യപ്രവർത്തനം ബാക്ക്വേർഡ് റിയാക്ഷൻ എന്നുമാണ് വിളിക്കുന്നത്. ഈ ഒരു ഉദാഹരണം ശ്രദ്ധിക്കുക. എ എന്ന അഭികാരം ബി എന്ന ഉൽപ്പന്നമായി മാറുകയും ബി എന്ന ഉൽപ്പന്നം എ എന്ന അഭികാരകമായി മാറുകയും ചെയ്യുന്നു. ഇതാണ് ഒരു ഉഭയദിശാപ്രവർത്തനം. ഇതിൽ എ എന്ന അഭികാരകം ബി എന്ന ഉൽപ്പന്നമായി മാറുന്നതിനെ പുരോപ്രവർത്തനം എന്ന് വിളിച്ചാൽ, ബി എന്ന ഉൽപ്പന്നം എ എന്ന അഭികാരകമായി മാറുന്നതിന് പാശ്ചാത്യപ്രവർത്തനം എന്ന് വിളിക്കുന്നു. സന്തുലനാവസ്ഥ, ഉഭയദിശാപ്രവർത്തനത്തിൽ പുരോപ്രവർത്തനത്തിന്റെയും പാശ്ചാത്യപ്രവർത്തനത്തിന്റെയും വേഗത തുല്യമായ അവസ്ഥയാണ് സന്തുലനാവസ്ഥ അഥവാ ഇക്വിലിബ്രിയം എന്ന് വിളിക്കുന്നത്. ഈ ഒരു ഗ്രാഫ് ശ്രദ്ധിക്കുക. നീല നിറത്തിൽ കാണപ്പെടുന്നത് ഉൽപ്പന്നത്തിന്റെയും ചുവന്ന നിറത്തിൽ കാണപ്പെടുന്നത് അഭികാരകത്തിന്റെയും ഗാഢതയാണ്. പ്രവർത്തനം തുടങ്ങുമ്പോൾ ഉൽപ്പന്നത്തിന്റെ ഗാഢത പൂജ്യവും അഭികാരകത്തിന്റെ ഗാഢത കൂടുതലുമായിരിക്കും. സമയം ചെല്ലും തോറും ഇവയുടെ പ്രവർത്തന വേഗതയുടെ നിരക്ക് തുല്യമാവുകയും അവയുടെ ഗാഢതകൾ തമ്മിൽ ഒരു സന്തുലനാവസ്ഥയിലെത്തുകയും ചെയ്യുന്നു. ഇനി നമുക്ക് മേൽശാന്തിയർ തത്വത്തിലേക്ക് കടക്കാം. മേൽശാന്തിയർ തത്വം പറയുന്നത് സന്തുലനാവസ്ഥയിലുള്ള ഒരു വ്യൂഹത്തിന്റെ ഗാഢത, മർദ്ദം, താപനില തുടങ്ങിയ മാറ്റം വരുത്തുമ്പോൾ ആ വ്യൂഹം മാറ്റം ഇല്ലായ്മ ചെയ്തുകൊണ്ട് പുതിയ സന്തുലനാവസ്ഥയിൽ എത്താൻ ശ്രമിക്കുമെന്നാണ്. ഈ ഉദാഹരണം ശ്രദ്ധിക്കുക. നൈട്രജനും ഹൈഡ്രജനും കൂടിച്ചേർന്ന് അമോണിയ ഉണ്ടാകുന്ന പ്രവർത്തനമാണിത്. ആദ്യമായി ഗാഢതയുടെ സ്വാധീനം ശ്രദ്ധിക്കാം. അഭികാരകത്തിന്റെ ഗാഢത കൂട്ടുമ്പോൾ വ്യൂഹം അഭികാരകത്തിന്റെ ഗാഢത കുറക്കാൻ വേണ്ടി ശ്രമിക്കും. ഇതുവഴി പുനഃപ്രവർത്തനം വേഗത്തിൽ നടക്കും. എന്നാൽ ഉൽപ്പന്നത്തിന്റെ ഗാഢത കൂട്ടിയാൽ പാശ്ചാത്യപ്രവർത്തനമാണ് വേഗത്തിൽ നടക്കുക. അടുത്തതായി താപനിലയുടെ സ്വാധീനം. അമോണിയ ഉണ്ടാകുന്ന പ്രവർത്തനം ഒരു താപമോചക പ്രവർത്തനമാണ്. അതായത് താപം ഒരു ഉൽപ്പന്നമായിട്ടാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ താപനില കൂട്ടിയാൽ വ്യൂഹം താപനില കുറക്കാൻ വേണ്ടി പാശ്ചാത്യ പ്രവർത്തനം വേഗത്തിലാ
അടുത്തതായി മർദ്ദത്തിന്റെ സ്വാധീനം. ഇത് ഒരു വാതക പ്രവർത്തനമായതിനാൽ മർദ്ദത്തിന് സ്വാധീനമുണ്ട്. മർദ്ദം കൂട്ടിയാൽ മർദ്ദം കുറക്കാനാണ് വിവാഹം ശ്രമിക്കുക. മർദ്ദം കുറക്കാൻ വേണ്ടി എണ്ണം കുറക്കാനാണ് ശ്രമിക്കുക. 4 മോൾ അഭികാരവും 2 മോൾ ഉൽപ്പന്നമായിട്ടാണ് മാറുന്നത്. അതുകൊണ്ട് തന്നെ മർദ്ദം കൂട്ടിയാൽ മർദ്ദം കുറക്കാൻ വേണ്ടി പുനഃപ്രവർത്തനം പെട്ടെന്ന് നടക്കും. അടുത്തതായി ഉൽപ്രേരകത്തിന്റെ സ്വാധീനം. അമോണിയ ഉണ്ടാക്കുന്ന പ്രവർത്തനത്തിൽ പോഞ്ച് രൂപത്തിലുള്ള അയൺ അഥവാ ഇരുമ്പാണ് ഉൽപ്രേരകമായി ഉപയോഗിക്കുന്നത്. ഉൽപ്രേരകത്തിന് സന്തുലനാവസ്ഥയിൽ മാറ്റം ഉണ്ടാക്കാൻ കഴിയില്ല. ഉൽപ്രേരകം പുരോപ്രവർത്തനവും പാശ്ചാത്യപ്രവർത്തനവും ഒരേപോലെ വേഗത്തിലാക്കി പെട്ടെന്ന് സന്തുലനാവസ്ഥയിൽ എത്തിച്ചേരാൻ സഹായിക്കുന്നു. വ്യവസായിക്ക് പ്രാധാന്യമുള്ള ചില സംയുക്തങ്ങളെ പരിചയപ്പെടാം. ആദ്യമായി അമോണിയ. അമോണിയ ലാബിൽ ഉണ്ടാക്കുന്ന വിധം. കാൽസ്യം ഹൈഡ്രോക്സൈഡും അമോണിയം ക്ലോറൈഡും കൂട്ടിച്ചേർത്താണ് ലാബിൽ അമോണിയ ഉണ്ടാക്കുന്നത്. അമോണിയ വ്യാവസായികമായി ഉണ്ടാക്കുന്നത് ഹേബർ പ്രക്രിയ വഴിയാണ്. അമോണിയയുടെ രാസഗുണങ്ങൾ. അമോണിയയും ജലവുമായി കൂട്ടിച്ചേർക്കുമ്പോൾ ഉണ്ടാകുന്ന അമോണിയം ഹൈഡ്രോക്സൈഡിനെ ലിക്കർ അമോണിയ എന്ന് വിളിക്കുന്നു. അമോണിയം ഹൈഡ്രോക്ലോറിക് ആസിഡിൽ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന അമോണിയം ക്ലോറൈഡിനെ വെളുത്ത കട്ടിയുള്ള പുകയാണ്. ദ്രാവക രൂപത്തിലുള്ള അമോണിയയെ റെഫ്രിജറന്റായി ഉപയോഗിക്കുന്നു. സൾഫ്യൂറിക് ആസിഡ് വ്യാവസായികമായി ഉണ്ടാക്കുന്ന വിധം. സൾഫർ ഡയോക്സൈഡും ഓക്സിജനും കൂട്ടിച്ചേർത്ത് സൾഫർ ഡയോക്സൈഡ് നിർമ്മിക്കുന്നു. ഈ പ്രവർത്തനത്തിനാണ് 450 ഡിഗ്രി താപനിലയും 1 ATM മർദ്ദവും വനേഡിയം പെൻഡോക്സൈഡ് ഉൽപ്പേരകവും ഉപയോഗപ്പെടുത്തുന്നത്. ഇത് ഒരു ഉഭയദിശാ പ്രവർത്തനമാണ്. തുടർന്ന് സൾഫർ ഡയോക്സൈഡിന് കുറഞ്ഞ അളവിൽ സൾഫ്യൂരിക് ആസിഡുമായി കൂട്ടിച്ചേർത്ത് H2S2O7 അഥവാ ഒലിയം നിർമ്മിക്കുന്നു. ഒലിയത്തെ ജലവുമായി കൂട്ടിച്ചേർത്ത് സൾഫ്യൂരിക് ആസിഡ് നിർമ്മിക്കുന്നു. സൾഫർ ഡയോക്സൈഡിന് നേരിട്ട് ജലവുമായി കൂട്ടിച്ചേർത്ത് സൾഫ്യൂരിക് ആസിഡ് നിർമ്മിക്കാവുന്നതാണ്. എന്നാൽ ഈ പ്രവർത്തനം ഉയർന്ന രീതിയിൽ താപം പുറപ്പെടുവിക്കുന്ന പ്രവർത്തനമായതിനാൽ ഇത് വ്യാവസായികമായി ഉപയോഗിക്കുന്നില്ല. അടുത്തതായി സൾഫ്യൂരിക് ആസിഡിന്റെ ഭൗതിക രാസഗുണങ്ങളെ പരിചയപ്പെടാം. നിർജ്ജലീകരണം. പദാർത്ഥങ്ങളിലും മറ്റും രാസപരമായി അടങ്ങിയിരിക്കുന്ന ജലാംശത്തെ നീക്കം ചെയ്യാനുള്ള സൾഫ്യൂരിക് ആസിഡിന്റെ കഴിവിനെയാണ് നിർജ്ജലീകരണം എന്ന് പറയുന്നത്. ഈ ഉദാഹരണം ശ്രദ്ധിക്കുക. സൾഫ്യൂരിക് ആസിഡ് കോപ്പർ സൾഫേറ്റ് അഥവാ തുരിശിനെ ഹോയിക്കുമ്പോൾ അതിന്റെ നീല നിറം നഷ്ടപ്പെടുന്നു. ഇതിന് കാരണം തുരിശിൽ രാസപരമായി അടങ്ങിയിരിക്കുന്ന ജലാംശത്തെ സൾഫ്യൂരിക് ആസിഡ് നീക്കം ചെയ്യുന്നതാണ്. അടുത്തതായി ശോഷകാരകം. സൾഫ്യൂരിക് ആസിഡ് ഒരു ശോഷകാരകമായി ഉപയോഗിക്കുന്നു. അതായത് വാതകങ്ങളിലും മറ്റും ഈർപ്പരഹിതമായി രഹിതമാക്കുന്നതിന് കാട് സൾഫ്യൂരിക് ആസിഡ് ഉപയോഗിക്കുന്നു. അടുത്തതായി സൾഫ്യൂരിക് ആസിഡിന്റെ ജലത്തോടുള്ള പ്രതിപത്തി. സൾഫ്യൂരിക് ആസിഡിന് ജലത്തോട് അതിയായ പ്രതിപത്തിയാണുള്ളത് എന്ന് മുകളിൽ നൽകിയ 2 ഗുണങ്ങളിലൂടെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ചില ലവണങ്ങളെ തിരിച്ചറിയുന്നുണ്ട്. ആദ്യമായി സൾഫേറ്റ്. സൾഫേറ്റിന്റെ ലവണ ലായനി വേരിയം ക്ലോറൈഡുമായി പ്രവർത്തിക്കുമ്പോൾ വേരിയം സൾഫേറ്റിന്റെ വെളുത്ത അവക്ഷിത്തലും. ഇത് വേരിയം സൾഫേറ്റ് ആണെന്ന് ഉറപ്പിക്കാൻ വേണ്ടി വേരിയം സൾഫേറ്റിലേക്ക് ഹൈഡ്രോക്ലോറിക് ആസിഡ് ലായനി ഒഴിക്കുന്നു. അപ്പോൾ പ്രവർത്തനം ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. അതായത് വേരിയം സൾഫേറ്റ് ഹൈഡ്രോക്ലോറിക് ആസിഡിന് നിൽക്കുന്നില്ല എങ്കിൽ ഇത് സൾഫേറ്റ് ആണെന്ന് ഉറപ്പിക്കാം. ക്ലോറൈഡ്. ക്ലോറൈഡിന്റെ ലെവല ലൈനിലേക്ക് സിൽവർ നൈട്രേറ്റ് സൊല്യൂഷൻ ഒഴിക്കുന്നു. അപ്പോൾ സിൽവർ ക്ലോറൈഡിന്റെ കട്ടിയുള്ള വെളുത്ത അവക്ഷിത്തം ലഭിക്കുന്നു. എന്നാൽ ഇതിലേക്ക് അമോണിയം ഹൈഡ്രോക്സൈഡ് ലായനി ഉപയോഗിക്കുമ്പോൾ അത് അമോണിയം ക്ലോറൈഡായി ലയിച്ചു ചേരുന്നു. അതോടുകൂടി വെളുത്ത അവക്ഷിത്തം അപ്രത്യക്ഷമാവുന്നു. നൈട്രേറ്റ്. നൈട്രേറ്റ് ലവണത്തിന്റെ ലായനിലേക്ക് ഫെറസ് ലായനി ടെസ്റ്റ് ട്യൂബിന്റെ വശത്തിലൂടെ ഒഴിക്കുക. 2 ലായനികളും യോജിക്കുന്ന ഭാഗത്ത് തവിട്ട നിറത്തിലുള്ള വലയം കാണാം. ഇതാണ് നൈട്രേറ്റിനെ തിരിച്ചറിയാനുള്ള ടെസ്റ്റായി ഉപയോഗപ്പെടുത്തുന്നത്. ഈ വീഡിയോയിലൂടെ നാം പങ്കുവച്ച കാര്യങ്ങൾ ഒരിക്കൽ കൂടി ഓർത്തു നോക്കാം.
ഉഭയദിശാ പ്രവർത്തനങ്ങളുടെയും സന്തുലനാവസ്ഥയുടെയും വ്യാവസായിക പ്രാധാന്യം നാം ചർച്ച ചെയ്തു. നേഷാറ്റിലെ തത്വം സന്തുലനാവസ്ഥയ്ക്ക് ഉണ്ടാക്കുന്ന മാറ്റങ്ങളെയും നാം ചർച്ച ചെയ്തു. അമോണിയ, സൾഫ്യൂരിക് ആസിഡ് തുടങ്ങിയവയുടെ നിർമ്മാണവും ഉപയോഗവും നാം പരിചയപ്പെട്ടു. സൾഫേറ്റ്, ക്ലോറൈഡ്, നൈട്രേറ്റ് എന്നീ ലവണങ്ങളെ തിരിച്ചറിയുന്ന വിധവും നാം പരിചയപ്പെട്ടു.